Krishna, Hare Krishna, Krishna Krishna, Hare Hare Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama. Hare Krishna. Sri Radha Govinda Mandir Kunmanjoginde Srimatpadam Nasirudam Om Ajnanatimirandasya Nanachana Shalagya Chasharan Nididam Yena Tasmai Sri Guruve Namah Sri Chaitanya Manobishtam Sthapitam Yena Putale Swambhu Bhagadamakhyam Dadadi Sudam Vande Sri Guru Sri Yuda Padamalam Sri Guru Vaishnavam Sri Rupam Sagrachadam Sarganaradhanatanitam Tam Sachivam सात्विदं सावधूतं परिचनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखानिदां हे कृष्णकरुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्ते सप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रियम् वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनस्ते वैष्णवेभ्यो सर्वत्वात्मकं कृष्णं भक्तरूपासुरं तावदारं भक्ताख्यानमामि भक्त्यानन्दमहन्नवमी सर्वानन्दपरं हरिनामकृतं देवं भवदूतशिरोम् ॐ महावदिन्याय कृष्णप्रेमप्रदाय देव कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले नदे भक्तिवेदान्त स्वामी नामोपस्ते सारस्वते देवी गौरवाणि प्रसारणे निर्विशेष शून्यवाद पाश्चात्य देशदार श्री कृष्णा चैतन्य प्रभु नित्यानंद प्रिय द्वैत गदाधरा साधिको भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तत्भक्ताय नमः प्रभुपाद की जय गुरु महाराज जय निताय गुरु प्रेमानंदे मदेव बंधु मत्संगिन मद्गुरु मन्महादना यष्टारकमद्भाग्या मदानंदा नमोस्तुते ग्रंथराज श्रीमद् भागवतम की जय श्रीमद् भागवतम സപ്തമസ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 41. മനോജി കാണാല്ലേ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രജി. ഹരേ കൃഷ്ണ. കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുത്പുളകസ്തൂഷ്ണീ ആസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമി വിദേശണ. ക്വചിത് പുളകസ്തൂഷ്ണീം ആസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമിലീദേശണ.
ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് പുളകസ്തുഷ്ണീമാസ്തേ സംസ്പർശനിർവൃതഃ. അസ്പന്ദ പ്രണയാനന്ദ സലിലാമിലീദിശേണ. പുളകസ്തുഷ്ണീമാസ്തേ സംസ്പർശനിർവൃതഃ. അസ്പന്ദ പ്രണയാനന്ദ സലിലാമിലീദിശേണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാസ്തേ സംസ്പർശനിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമീലിദേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. അംബിക കേശവദേവദാസ് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുത്പുളകസ്തൂഷ്ണി ആസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആദിശ്യാമദേവദാസ് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ഉത്പുളകതൂഷ്ണീമാസ്തേ സംസ്പർശനിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുത്പുളകസ്തൂഷ്ണീമാസ്തേ സംസ്പർശനിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് പുളകതൂഷ്ണീമാസ്തേ സംസ്പർശനിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമിലീദേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് പുളകതൂഷ്ണീമാസ്തേ സംസ്പർശ നിവർത്തതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമിലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് പുളകസ്തൂഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുത്പുളകസ്തൂഷ്ണീ ആസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമിലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുത്പുളകസ്തൂഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമിലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുൽപുളകസ്തുഷ്ണിമാസേ സംസ്പർശ നിർവിദഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമീലിദേക്ഷണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്രീകുമാർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ക്വചിദിത് പുളകസ്തുഷ്ണീമാസ്തേ സംസ്പൃശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമീലിദേക്ഷണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രസന്നകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓ കൃഷ്ണ. നമോ പ്രഭാത് ഓ നമോ ഭഗവതേ വാസുദേവായ. ക്വചിദിത് പുളക തുഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദോത്പുളകസ്തൂഷ്ണീമാസ്തേ സസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമിലിദേഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദിത് പുളകസ്തുഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതാ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദിത് പുളകസ്തുഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമിലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ക്വചിദിത് പുളകതൂഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുത്പുളകസ്തൂഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാം ഈലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദിത് പുളകസ്തുഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രത്ന ശശിധരൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് പുളകസ്തുഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. സൗമിത്ര ശാന്തി പ്രഭുദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ക്വചിത് നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് പുളകസ്തുഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ന പ്രണയാനന്ദ സലിലാമിലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാനായർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുത്പുളകസ്തുഷ്ണീമാസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലിലാമീലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദിത് പുളകസ്തുഷ്ണീമാസ്തേ സ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലീലാമിലിതേക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ.
क्वचित् पुलगस्तूष्णी आस्ते संस्पर्श निर्वृदः अस्पन्द प्रणयानन्द सलीलामिति लेषणः. हरे कृष्ण प्रभुजी. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാൻ നമുക്ക് ചിലപ്പോൾ ഭഗവാന്റെ കരസ്പർശം അനുഭവപ്പെടുമ്പോൾ ആധ്യാത്മിക ആനന്ദത്താൽ മൗനമാകുന്നു. ഭഗവത് പ്രേമത്താൽ രോമഹർഷമുണ്ടാവുകയും പാതി അടഞ്ഞ നേത്രങ്ങളിൽ നിന്നും അസുപ്രവാഹം ഉണ്ടാവുകയും ചെയ്യുന്നു. ഭക്തപ്രഹ്ലാദനെ കുറിച്ചിട്ട് നാരദമുനി വിവരിക്കുന്നതാണ്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഒരു ഭക്തൻ ഭഗവാന്റെ വേർപാട് അനുഭവപ്പെടുമ്പോൾ അദ്ദേഹം എവിടെയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയാൽ വീർപ്പുമുട്ടുകയും ചിലപ്പോൾ വേർപാടിന്റെ വേദന താങ്ങാനാവാതെ അവന്റെ പാതി അടഞ്ഞ കണ്ണുകളിൽ നിന്നും ധാരധാരയായി കണ്ണുനീരൊഴുകുകയും ചെയ്യാറുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിക്ഷാഷ്ടകത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ യുഗായുധം നിമിഷേന ചക്ഷുഷാ പ്രാവൃഷായുധം. ചക്ഷുഷാ പ്രാവൃഷായുധം എന്ന വാക്ക് ഭക്തന്റെ കണ്ണുകളിൽ നിന്നുള്ള അശ്രുധാരയെ സൂചിപ്പിക്കുന്നു. പരിശുദ്ധമായ ഭക്തി പരവശത്തിൽ ആവിർഭവിക്കുന്ന ഈ ലക്ഷണങ്ങൾ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ശരീരത്തിൽ ദൃശ്യമായിരുന്നു. 42-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സൗത്തമ ശ്ലോക പദാരവിന്ദയോർ നിഷേവയാ കിഞ്ചന സങ്കലബ്ധയാ തന്മൻപരാം നിർവൃതിമാത്മനോ മുഹുർ ദുസ്സംഗദീനന്യമനഃശമം വ്യദാത്. സൗത്തമ ശ്ലോക പദാരവിന്ദയോർ നിഷേവയാ കിഞ്ചന സങ്കലബ്ധയാ തന്മൻപരാം നിർവൃതിമാത്മനോ മുഹുർ ദുസ്സംഗദീനന്യമനഃശമം വ്യദാത്. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൗത്തമ ശ്ലോക പദാരവിന്ദയോ നിവേശയ കിഞ്ചന സങ്കലബ്ധയാ തന്വൻപരം നിർവൃതി ആത്മനാ മുഹുർ ദുസ്സംഗദീനന്യമനഃശമം വ്യദാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഉത്തമ ശ്ലോക പദാരവിന്ദയോർ നിഷേവയാ കിഞ്ചന സങ്കലബ്ധയാ തന്വൻ പരാം നിർവൃതിമാത്മനോ മുഹുർ ദുസ്സംഗദീനന്യമനശ്രമം വ്യഥാത്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൗത്തമ ശ്ലോക പദാരവിന്ദയോർ നിഷേവയാ കിഞ്ചന സങ്കലബ്ധയാ തന്വൻ പരാം നിർവൃതിമാത്മനോ മുഹുർദുസ്സംഗദീനന്യമനഃശമം വ്യദാത്. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്തമ ശ്ലോക പദാരവിന്ദയോർ നിഷേവയാ കിഞ്ചന സങ്കലബ്ധയാ തന്വൻ പരാ നിർവൃതമാത്മനോ മുഹുർ ദുസ്സംഗദീനന്യമനഃശമം വ്യദാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യേശ്വരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. സ ഉത്തമ ശ്ലോക പദാരവിന്ദയോർ നിവേശയാ കിഞ്ചന സങ്കലബ്ധയാ തന്വൻ പരാം നിർവൃതി ആത്മനോ മുഹുർ ദുർസംഗദീനന്യമനഃശമം വ്യദാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ മാതാജി.
ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഉത്തമ ശ്ലോക പദാരവിന്ദയോർ നിഷേവയാ കിഞ്ചന സങ്കലബ്ധയാ തന്വൻ പരം നിർവൃതിമാത്മനോ മുഹുർ ദുസ്സംഗദീനസ്യ മനഃശമം വ്യഥാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സഭാപതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഉത്തമ ശ്ലോക പദാരവിന്ദയോർ നിഷേവയാ കിഞ്ചന സംഗലബ്ധയാ തന്നൻ പരാ നിവൃതിമാത്മനോ മുഹുർ ദുസംഗദീനസ്യ മനഃശമം വ്യഥാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഉത്തമ ശ്ലോകപദാരവിന്ദയോ നിഷേവയാ കിഞ്ചന സങ്കലബ്ധയാ തന്നൻ പരാം നിർവൃതിമാത്മനോ മുഹുർ ദുസംഗദീനന്യ മനഃശമം വ്യഥാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഉത്തമ ശ്ലോക പദാരവിന്ദയോർ നിഷേവയാ കിഞ്ചന സങ്കലപ്തയാ തന്വൻപരാം നിർവൃതി ആത്മനോ മുഹുർ ദുസംഗദീനന്യ മനഃശമം വ്യഥാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഉത്തമ ശ്ലോക പദാരവിന്ദയോർ നിഷേവയാ കിഞ്ചന സങ്കലബ്ധയാ തന്നൻ പരം നിർവൃതിമാത്മനോ മുഹുർദു സംഗദീനന്യ മനഃശമം വ്യഥാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഥമഭാവാർത്ഥന ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. അകിഞ്ചനന്മാരായ അചഞ്ചല ഭക്തന്മാരുടെ സഹവാസത്തിൽ പ്രഹ്ലാദൻ നിരന്തരം ഭഗവത് പാദാരവിന്ദ സേവനത്തിൽ വ്യാപൃതനായി ആധ്യാത്മിക നിർവൃതിയിലായിരിക്കുമ്പോൾ അദ്ദേഹത്തെ ദർശിച്ച ആധ്യാത്മികമായി ദരിദ്രരായിരുന്നവരും വിശുദ്ധരായി തീർന്നു. പ്രഹ്ലാദൻ അവർക്കും ആത്മീയാനന്ദം നൽകി. ഭാവാർത്ഥന ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. പ്രഹ്ലാദൻ തന്റെ പിതാവിനാൽ അതികഠിനമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അത്തരം സാഹചര്യങ്ങളിൽ സാധാരണയായി ഒരുവന്റെ മനസ്സ് സ്വസ്ഥമായിരിക്കില്ല. എന്നാൽ ഭക്തി ഉപാധിമുക്തമായതിനാൽ അഹേതുകീയ അപ്രതിഹത അഥവാ ഹിരണ്യകശിപുവിന്റെ ശിക്ഷകൾ പ്രഹ്ലാദനെ ഒരിക്കലും അസ്വസ്ഥനാക്കിയിരുന്നില്ല. നേരെ മറിച്ച് ഭഗവാനിലുള്ള അവന്റെ ഭക്തി നിർവൃതിയുടെ ശാരീരിക ലക്ഷണങ്ങൾ നാസ്തിക കുടുംബത്തിൽ ജനിച്ച അവന്റെ സുഹൃത്തുക്കളുടെ പോലും മനസ്സുകൾക്ക് മാറ്റമുണ്ടാക്കി. പിതാവിന്റെ പീഡനങ്ങളിൽ അസ്വസ്ഥനാകാതെ പ്രഹ്ലാദൻ ഈ മിത്രങ്ങളെ സ്വാധീനിക്കുകയും അവരുടെ മനസ്സുകളെ ശുദ്ധീകരിക്കുകയും ചെയ്തു. ഒരു ഭക്തൻ ഒരിക്കലും ഭൗതിക സാഹചര്യങ്ങളാൽ കളങ്കപ്പെടുകയില്ല. പക്ഷേ ഭൗതിക അവസ്ഥകൾക്ക് വിഷയീഭവിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ഒരു വിശുദ്ധ ഭക്തന്റെ പെരുമാറ്റങ്ങൾ കണ്ട് ആധ്യാത്മികമായി പുരോഗതി പ്രാപിക്കാനും പരമാനന്ദം നേടാനും കഴിയും. 43-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ മഹാഭാഗവതേ മഹാഭാഗേ മഹാത്മനി ഹിരണ്യകശിപുരാജൻ അകരോത്തകമാത്മജേ. തസ്മിൻ മഹാഭാഗവതി മഹാഭാഗേ മഹാത്മനി ഹിരണ്യകശിപുരാജൻ നഗരോദകമാത്മജേ. എന്റെ പ്രിയപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവേ, മഹാഭക്തനും മഹാഭാഗ്യവാനുമായ പ്രഹ്ലാദൻ സ്വന്തം പുത്രനായിരുന്നിട്ടും അസുരനായ ഹിരണ്യകശിപു അവനെ അത്യന്തം ദ്രോഹിച്ചിരുന്നു. ഹിരണ്യകശിപുവിനെ പോലെ കഠിന തപസ്സുകളാൽ ഉന്നത പദവി നേടിയ ഒരസുരൻ ഒരു ഭക്തനെ പീഡിപ്പിക്കുവാൻ ആരംഭിക്കുമ്പോൾ അവന്റെ അധപ്പതനവും തപശ്ശരികളാൽ നേടിയ ഫലങ്ങളുടെ ക്ഷയവും ആരംഭിക്കുകയായി.
ഒരു പരിശുദ്ധ ഭക്തനെ ദ്രോഹിക്കുന്ന ഒരുവന്റെ കഠിന വ്രതങ്ങളുടെയും തപസ്സുകളുടെയും പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ നഷ്ടപ്പെടും. ഹിരണ്യകശിപു തന്റെ മഹാഭക്തനായ പുത്രൻ പ്രഹ്ലാദനെ ദ്രോഹിക്കുന്നതിൽ തൽപരനായിരുന്നതിനാൽ അയാളുടെ ഐശ്വര്യങ്ങൾ ക്ഷയിച്ചു തുടങ്ങി. പ്രഭുപാദിച്ച് 44 ശ്ലോകം യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്: ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ യുധിഷ്ഠിര ഉവാച: ദേവർഷ ഏതദിച്ഛാമോ വേദിതും തവ സുബ്രതാ യദാത്മജായ ശുദ്ധായ പിതാദാ സാധവേഹ്യകം. ശ്രീ യുധിഷ്ഠിര ഉവാച: ദേവർഷ ഏതദിച്ഛാമോ വേദിതും തവ സുബ്രതാ യദാത്മജയാ ശുദ്ധായ പിതാദാ സാധവേഹ്യകം. യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു: ദേവർഷി ശ്രേഷ്ഠ, പ്രഹ്ലാദൻ സ്വന്തം പുത്രനായിരുന്നിട്ടും ശുദ്ധനും സാധുവുമായ അവന് ഹിരണ്യകശിപു എങ്ങനെ അത്രയേറെ കഷ്ടതകൾ നൽകി? ഇതേക്കുറിച്ച് അങ്ങയിൽ നിന്ന് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് വിജയ്. ഭഗവാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭക്തന്മാരുടെ സവിശേഷതകളെ കുറിച്ചും അറിയണമെങ്കിൽ ഒരുവൻ നിശ്ചയമായും ദേവർഷി നാരദനെ പോലുള്ള പ്രാമാണികരോട് അന്വേഷിക്കണം. അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ഒരു സാധാരണക്കാരനോട് ആരായനാവില്ല. ശ്രീമദ് ഭാഗവതം 3:25-25 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ സദാൻ പ്രസംഗാൻ മമ വീര്യ സംവിദോ ഭവന്തി ഹൃത്കർണ രസായന കഥാ. ഭക്തന്മാരോടുള്ള സംസർഗത്തിലൂടെ മാത്രമേ ഒരാൾക്ക് ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരുടെയും സ്ഥിതി ആധികാരികമായി ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. നാരദനെ പോലുള്ള ഒരു ഭക്തൻ സുബ്രതൻ എന്ന് സംബോധന ചെയ്യപ്പെടുന്നു. തു എന്നാൽ നല്ലതെന്നും വ്രത എന്നാൽ വ്രതം എന്നുമാണ് അർത്ഥം. അപ്രകാരം സുബ്രതൻ എന്ന വാക്ക് എല്ലായ്പ്പോഴും മോശമായ ഈ ഭൗതിക ലോകത്തിൽ ഒന്നും തന്നെ ചെയ്യാനില്ലാത്ത ഒരു വ്യക്തിയെ പരാമർശിക്കും. സർവകലാശാല ജ്ഞാനത്താൽ ഗർവിഷ്ഠനായ ഒരു ഭൗതിക പണ്ഡിതൻ നിന്നും ആധ്യാത്മികമായി യാതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവത്ഗീത 18:55 സ്ഥാപിച്ചിട്ടുള്ളത് പോലെ ഭക്തിയാമാമഭിചാനാദി, ഒരുവൻ ഭക്തിത സേവനത്തിലൂടെ ഭക്തനിലൂടെയും കൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ട് നാരദ മഹർഷിയിൽ നിന്ന് പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ ഗ്രഹിക്കുവാനുള്ള യുധിഷ്ഠിര മഹാരാജാവിന്റെ ആഗ്രഹം തികച്ചും ഉചിതമായിരുന്നു. 45 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുത്രാൻ വിപ്രതികൂലാൻ സ്വാൻ പിതര പുത്രവത്സലഃ ഉപാലബന്ധേ ശിഷ്യാർത്ഥം നൈവാകാമപരോ യദാ. പുത്രാൻ വിപ്രതികൂലാൻ സ്വാൻ പിതര പുത്രവത്സലഃ ഉപാലബന്ധേ ശിഷ്യാർത്ഥം നൈവാകാമപരോ യദാ. ഒരു പിതാവും മാതാവും എപ്പോഴും അവരുടെ സന്താനങ്ങളോട് വാത്സല്യമുള്ളവരാണ്. സന്താനങ്ങൾ അനുസരണക്കേട് കാട്ടുമ്പോൾ മാതാപിതാക്കൾ അവരെ ശിക്ഷിക്കുന്നത് അവരോടുള്ള ശത്രുത കൊണ്ടല്ല, മറിച്ച് അവരെ പഠിപ്പിക്കുന്നതിനും അവരുടെ ക്ഷേമത്തിനും വേണ്ടിയാണ്. പ്രഹ്ലാദന്റെ പിതാവ് എന്തിനാണ് മഹാനുഭാവനായ തന്റെ പുത്രനെ ശിക്ഷിച്ചത്? അതറിയാനാണ് എനിക്ക് ആകാംക്ഷ. 46 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കിമുതാനുവശാൻ സാധും താദൃശാൻ ഗുരുദേവതാൻ ഏതത് കൗതൂഹലം ബ്രഹ്മൻ സ്മാകം വിദമപ്രഭോ വിദുപുത്രായ യദ്വേഷോ മരണായ പ്രയോജിതഃ. കിമുതാനുവശാൻ സാധും താദൃശാൻ ഗുരുദേവതാൻ ഏതത് കൗതൂഹലം ബ്രഹ്മൻ സ്മാകം വിദമപ്രഭോ വിദുപുത്രായ യദ്വേഷോ മരണായ പ്രയോജിതഃ.
യുധിഷ്ഠിര മഹാരാജാവ് കൂടുതലായി ആരാഞ്ഞു. അനുസരണയുള്ളവനും നല്ല പെരുമാറ്റമുള്ളവനും പിതാവിനെ ബഹുമാനിക്കുന്നവനുമായിരുന്ന ശ്രേഷ്ഠനായ സ്വപുത്രന് നേരെ യാത്രയ്ക്ക് അക്രമം പ്രവർത്തിക്കുവാൻ ഒരു പിതാവിന് എങ്ങനെ കഴിഞ്ഞു? അല്ലയോ ബ്രാഹ്മണ, അല്ലയോ ഗുരുവേ, പുത്രനോട് വാത്സല്യനിധിയായിരിക്കേണ്ട പിതാവ് അവനെ വധിക്കുവാനുള്ള ഉദ്ദേശത്തോടെ ഹിംസാത്മകമായി പെരുമാറുന്ന വൈരുദ്ധ്യം ഞാൻ മുമ്പൊരിക്കലും കേട്ടിട്ടില്ല. ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുള്ള സംശയം ദയവായി അകറ്റിയാലും. ഭാവാർത്ഥന ഭക്തിവേദാന്ത സാംസ്കൃതിക മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തിൽ വാത്സല്യമുള്ള ഒരു പിതാവ് മഹാനുഭാവനും ഭക്തനുമായ തന്റെ പുത്രനെ ശിക്ഷിച്ച സംഭവം വളരെ അപൂർവമാണ്. അതിനാൽ നാരദ മുൻ തന്റെ സംശയം അകറ്റണമെന്ന് യുധിഷ്ഠിര മഹാരാജാവ് ആഗ്രഹിച്ചു. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധത്തിലെ ഹിരണ്യകശിപു പ്രപഞ്ചത്തെ വിഹ്വലപ്പെടുത്തുന്നു എന്ന 4-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര സാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ബാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे कृष्ण. ഇന്നലെ നമ്മൾ അവസാനമായിട്ട് നോക്കിയത് പ്രഹ്ലാദിന്റെ ആ ഒരു അവസ്ഥകളെ കുറിച്ചിരുന്നായിരുന്നു. മുന്നിൽ പറഞ്ഞാണ് അല്ലെ, എപ്പോഴും ഭഗവാനെ തന്നെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരുന്നു എന്ന് പറഞ്ഞു. കളിക്കുന്നതിലൊന്നും യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. സാധാരണ കുട്ടികള് പലതരത്തിലുള്ള കളികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിന് ആകെയൊന്നും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ചിലപ്പോൾ കരയുകയും ചിലപ്പോൾ ചിരിക്കുകയും ചിലപ്പോൾ ആഹ്ലാദം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോഴൊക്കെ ഉറക്കെ കീർത്തനം ആലപിക്കുകയും ചെയ്യും. അതിൽ പറയുന്ന ഒരു ഭക്തനെ കൊച്ചുകുട്ടിയോട് സാദൃശ്യം ചെയ്യുന്നത് ശ്ലോകത്തിൽ കൂടുതൽ വ്യക്തം. ഒരു മാതാവ് തന്റെ കുട്ടിയെ കിടക്കയിലോ തൊട്ടിലോ കിടത്തിയിട്ട് വീട്ടു ജോലികൾക്ക് ശ്രദ്ധിക്കാൻ പോയാൽ മാതാവ് തന്നെ വിട്ടിട്ട് പോയത് കുട്ടി പെട്ടെന്ന് മനസ്സിലാക്കുകയും കരഞ്ഞു തുടങ്ങുകയും ചെയ്യും. പക്ഷെ മാതാവ് മടങ്ങി വന്ന് തന്നെ ലാളിച്ചു തുടങ്ങിയാൽ കുഞ്ഞ് കരച്ചിൽ മറന്ന് ചിരിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യും. അതുപോലെ സദാ കൃഷ്ണന്റെ വിചാരങ്ങളിൽ മുഴുകിയിരിക്കുന്ന പ്രഹ്ലാദനും ചിലപ്പോൾ കൃഷ്ണൻ എവിടെ എന്ന ചിന്തയാൽ വേർപാട് അനുഭവപ്പെടുമായിരുന്നു. പ്രഭുപാദർ പറയുന്നു, നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴേ നമ്മള് അത്രയും ആത്മാർത്ഥമായിട്ട് ജപിക്കണമെന്ന്. ഇതാണ് ഒരു പ്രഭുപാദർ പലപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമാണ്. ഒരു ചെറിയ കുട്ടി, ഈ നിസ്സഹായ അവസ്ഥയിൽ കുട്ടി അവിടെ കിടന്ന് കരയുമ്പോൾ അല്ലെ, ഉച്ചത്തിൽ കരയുമ്പോൾ തീർച്ചയായിട്ടും മാതാവ് അടുത്തേക്ക് വരികയും ആ കുട്ടിയുടെ അമ്മ അടുത്ത് വരികയും ആ കുട്ടിയെ എടുക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യും അല്ലെ. ആ ഒരു കുട്ടി കരയുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. നമ്മള് ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടെ
ഭഗവാന്റെ നാമം ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ കാരുണ്യം കാണും. അല്ലെ? ഭഗവാന്റെ കുട്ടികളാണ് നമ്മളൊക്കെ പറയുന്നത്. അഹം ബീജപ്രദ, എല്ലാവരുടെയും ബീജപ്രദാതാവായിട്ടുള്ള പിതാവ് എന്ന് പറയുന്നത് ഞാനാണ്. ഭഗവാനാണ് നമ്മുടെ പിതാവും മാതാവും എല്ലാം തന്നെ. അപ്പോ ഭഗവാനിൽ നിന്നും നമ്മൾ വേർപെട്ടിട്ടാവുള്ളൂ. അല്ലെ? അപ്പൊ ആ ഒരു രീതിയിൽ ഭഗവാന്റെ അടുത്ത് നമ്മൾ എത്തിച്ചേരുവാനായിട്ട്, ഭഗവാന്റെ കാരുണ്യം നമ്മൾ ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ലഭിക്കുന്നു. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് ശിഷ്യാഷ്ടകത്തിലെ ശ്രീ ചൈതന്യ മഹാപ്രഭുകാരൻ മഹാപ്രഭു വിവരിച്ചിട്ടുണ്ട്. ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദ വിരഹേനമേ. ാണ് ഈ ലോകത്തിലെ എല്ലാം ശൂന്യമായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ്? ഗോവിന്ദ വിരഹേനമേ, ഭഗവാനെ കാണാതെ, ഭഗവാനെ പിരിഞ്ഞിരിക്കുമ്പോഴേ എല്ലാം ഉണ്ടെങ്കിലും ഈ ലോകത്തിലെ എല്ലാം ശൂന്യമായിട്ടാണ് കാണുന്നത്, ഭഗവാൻ ഇല്ലാതെ. ഒരു ഉത്കൃഷ്ട ഭക്തനെ കൃഷ്ണന്റെ അദൃശ്യനായതുപോലെ അനുഭവപ്പെടുമ്പോൾ ആ വേർപാടിൽ വേദനിച്ച് കരയുകയും കൃഷ്ണൻ മടങ്ങി വന്ന് തന്നെ വീണ്ടും ശ്രദ്ധിച്ചു തുടങ്ങിയതായി അനുഭവപ്പെടുമ്പോൾ ആഹ്ലാദിച്ച് ചിരിക്കുകയും ചെയ്യും. മാതാവ് മടങ്ങി വന്ന് വീണ്ടും തന്നെ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ ചിരിക്കുന്ന ശിശുവിനെ പോലെ ഈ ലക്ഷണങ്ങളെ ഭാവം എന്ന് വിളിക്കും. ഭക്തി രസാമൃത സിന്ധു എന്ന പുസ്തകത്തിൽ ഭക്തന്റെ വിവിധ ഭാവങ്ങൾ പൂർണ്ണമായി വിവരിച്ചിട്ടുണ്ട്. ഒരു പരിപൂർണ ഭക്തന്റെ പ്രവൃത്തികളിൽ ഈ ഭാവങ്ങൾ ദൃശ്യമാകും. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരൊക്കെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്ത് ഭഗവാനെ വിട്ടുപിരിഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥയില് കരയുകയും, അല്ലെ? ശ്രീ ചൈതന്യ മഹാപ്രഭു പലപ്പോഴും അങ്ങനെയാണ്. ആ വിരഹത്തില് ശ്രീ ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ, ജഗന്നാഥ ഭഗവാൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ, അല്ലെ? രാധാറാണിയെ പിരിഞ്ഞിരിക്കുന്ന ആ ഒരു ഭാവം. നമ്മൾ ജഗന്നാഥ രഥോത്സവം, ആ ജഗന്നാഥ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം, അല്ലെ? വലിയ കണ്ണുകളൊക്കെ ആയിട്ട് കൈകളും കാലുകളൊക്കെ ഉൾവലിഞ്ഞുകൊണ്ടുള്ള ആ ഒരു രൂപം, അതീന്ദ്രിയാനന്ദത്തില് ആ വൃന്ദാവനവാസികളെ കുറിച്ചിട്ട്, ഗോപികമാരെ കുറിച്ചും വൃന്ദാവനവാസികളെ കുറിച്ചും കേട്ടുകൊണ്ടുള്ള ആ ഒരു രൂപമായിരുന്നു ഇത്. പിന്നീട് ആ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് പണി കഴിപ്പിച്ചിട്ടുള്ളത് ആ ഒരു രൂപമായിരുന്നു. നാരദമുനി പറഞ്ഞു ഇത് തന്നെയാണ് വേണ്ടത്, അല്ലെ? അപൂർണമായിട്ടുള്ളതാണെന്ന് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് തോന്നുക, എന്നാലേ ഇത് തന്നെയാണ് പൂർണ്ണമായിട്ടുള്ളത്. ഭഗവാൻ അതീന്ദ്രിയ ആനന്ദത്തിലുള്ള ആ ഒരു ഭാവത്തിലുള്ള രൂപമാണ് പറയുന്നത്. അപ്പൊ ആ ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ഭഗവാനെ കാണാതിരിക്കുമ്പോൾ ഇതുപോലെ ജഗന്നാഥ ബലദേവ് സുഭദ്ര പനിച്ചിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു അവരെ കാണാൻ പറ്റാത്ത ആ ഒരവസ്ഥയിൽ അനേകം കിലോമീറ്ററുകൾ നടന്നുകൊണ്ട് അലർനാഥിൽ പോയിട്ട് അവിടെ പോയിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ കാണുമായിരുന്നു. അവൻ പറഞ്ഞിരുന്ന ഈ ക്ലാസ് അവനും കേൾക്കുന്നുണ്ടാകും. പറയാ മഹാപ്രഭു ജഗന്നാഥനെ കാണാൻ കഴിയില്ല, അല്ലെ? 14 ദിവസത്തോളം, 2 ആഴ്ച കാലം അനവസര സമയം കണക്ക് കൂട്ടുന്നത് ഭഗവാൻ എന്താ പറയാ സ്നാനയാത്രയൊക്കെ കഴിഞ്ഞിട്ട് പനിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോ സ്നാനയാത്ര കഴിഞ്ഞിട്ട് ഭഗവാൻ പനിയൊക്കെ ആയിട്ട് റെസ്റ്റ് എടുക്കുന്നതാണ്. അല്ല, അതിന്റെ പിന്നിൽ വേറെയും കാര്യങ്ങളുണ്ട്. രഥയാത്രയ്ക്ക് മുന്നോടിയായിട്ട് ഭഗവാനെ ഒരുക്കുന്നതാണ്. അതിന് മൂർത്തിക്ക് അതൊക്കെ ചായം പെയിന്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി സൂക്ഷിക്കുന്ന ആ സമയം. ഇപ്പൊ
ജഗന്നാഥ് പറയുന്നത് ഭഗവാനെ പിരിഞ്ഞിരിക്കുവാൻ അത്രയും സാധിക്കില്ല. അതുകൊണ്ട് എന്താണ്, ജഗന്നാഥപുരിയിൽ നിന്നും അനേകം കിലോമീറ്റർ ദൂരെ ആയിട്ടുള്ള ആളാർനാഥില് ഭഗവാനെ കാണാനായിട്ട് അവിടെ പോവുമായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഒരിക്കലും എന്താ പറയാ ഭഗവാൻ തന്നെയാണ് അല്ലെ, എന്നാല് രാധാറാണിയുടെ ഭാവത്തിലാണല്ലോ, ഒരിക്കലും പിരിഞ്ഞിരിക്കാൻ സാധിക്കും. സൗത്ത് ഇന്ത്യയുടെ ഭാരതം മുഴുവൻ സന്ദർശിക്കുന്ന അവസരത്തിൽ സൗത്ത് ഇന്ത്യയിലൊക്കെ എത്തി അപ്പോഴേ ജഗന്നാഥ ഭഗവാനെ പിരിഞ്ഞിരിക്കുന്നതാണ് അല്ലെ. ആ ചാതുർമാസ്യം വെങ്കിടഭട്ടിന്റെ വീട്ടിൽ കഴിയും. നേരത്തെ പറഞ്ഞ അവര് ശ്രീ സമ്പ്രദായത്തിൽ അല്ലെ, പിന്നീട് അവര് ചൈതന്യ മഹാപ്രഭു മാറ്റി. എന്നാലും അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു കഴിയുമ്പോഴേ ജഗന്നാഥ ഭഗവാനെ പിരിഞ്ഞിരിക്കുവാനായിട്ട് കഴിയില്ലായിരുന്നു. അപ്പോ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ സ്വയം മൂർത്തിയെ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. ജഗന്നാഥ് ബലദേവ് സുഭദ്രയുടെ മനോഹരമായിട്ടുള്ള രൂപം ചൈതന്യ മഹാപ്രഭു ഉണ്ടാക്കിയിട്ട്, എന്നാൽ ഉണ്ടാക്കിയതിന് ശേഷം എന്താണ് ജഗന്നാഥ ഭഗവാനൊക്കെ ബ്ലൂ കളറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നോക്കണേ, എന്റെ ഫോണിൽ അവിടെ വേണം ആ മൂർത്തികളുടെ പിക്ചർ കാണുകയുണ്ടായിരുന്നു. എന്റെ ഒരു ക്ലാസ്സിൽ ഒരു പ്രഭു കാണിക്കുന്നുണ്ടായി. അപ്പൊ എന്താണ് ആ ചൈതന്യ മഹാപ്രഭുവിന് അപ്പോ എന്താ പറയുന്നത്, ഇവിടെ പ്രഹ്ലാദ് മഹാരാജ് അവനും ഭഗവാനെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കുവാനായിട്ട് സാധിക്കില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അല്ലെ ജനിച്ചപ്പോൾ തന്നെ ഇങ്ങനെയുള്ള ലീലകളെ ചെയ്തിരുന്നു അല്ലെ. കരഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഭഗവാന്റെ നാമം എല്ലാവരും ഉറക്കി ജപിക്കുമ്പോഴെന്താണ് ഹരി ഹരി എന്ന് പറയുമ്പോഴേ ആ കരച്ചിലൊക്കെ നിർത്തുമായിരുന്നു അല്ലെ. അപ്പൊ എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് കണ്ണീരൊഴുക്കിയിരുന്നു. അപ്പോ ശുദ്ധഭക്തന്മാർ ഇങ്ങനെ ഭഗവാൻ തന്നെയാണ്, എന്നാലൊരു ഭക്തന്റെ അല്ലെ രൂപത്തിൽ രാധാറാണിയുടെ ഭാവത്തിൽ വരികയുണ്ടായി കൃഷ്ണൻ. പറയുന്നു എന്താ പറയാ, സാധാരണ രീതിയിൽ ഭൗതികമായിട്ടുള്ള ഉദാഹരണങ്ങൾ ഇതുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. എങ്കിലും നമ്മുടെ ക്ലാസ്സിലൊക്കെ ധാരാളം അമ്മമാരൊക്കെ അല്ലെ, മക്കളൊക്കെ അടുത്തുണ്ടാകുമ്പോൾ നമുക്ക് അത്ര ദിവസം കാണുന്നതുകൊണ്ട് അത്ര വലിയ സ്നേഹം പ്രകടിപ്പിക്കരുതെന്നുണ്ട്. എന്നാൽ മക്കളൊക്കെ ദൂരെയാകുമ്പോൾ ഒന്നിക്ക് ജോലിക്ക് അല്ലെങ്കിൽ പഠിക്കാനായിട്ടൊക്കെ ദൂരെ പോവുകയും അല്ലെ കുറെ നേരിട്ട്, എന്നാൽ ഇപ്പോഴ് വീഡിയോ കോളൊക്കെ ഉള്ളതുകൊണ്ട് സംവിധാനങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെ ആകുമ്പോഴെന്താണ് അവരെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും, അവരെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കും അല്ലെ. ഇവിടെ സാധാരണ ഉള്ള ആ ഭഗവാനെ പിരിഞ്ഞിരിക്കുമ്പോൾ ആ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് എന്താണ് നിമിഷം പോലും ഭഗവാനെ മറക്കുവാനായിട്ട് സാധിക്കില്ല പറഞ്ഞു. മറ്റെല്ലാം ഉണ്ടെങ്കിലും എന്താണ് ശൂന്യായുധം ജഗത് സർവം, ഈ ലോകം മുഴുവൻ ഭഗവാനില്ലാതെ ശൂന്യമായിട്ട് തോന്നുന്നു. വൃന്ദാവനത്തിലെ ലീലകളിലും കാണാൻ നമുക്ക് ഭഗവാൻ അല്ലെ. ഭഗവാൻ കൂടെയുണ്ടാകുമ്പോൾ ഗോപികമാർക്കൊക്കെ അല്ലെ കുറച്ച് അഹങ്കാരം വന്നപ്പോൾ ഭഗവാൻ അവരിൽ നിന്നും വിട്ടുപോവുകയുണ്ടായി. അവർ ഭഗവാനെ അന്വേഷിച്ചുകൊണ്ട് കരഞ്ഞു നടക്കുകയുണ്ടായി. എല്ലാ ചെടികളോടും മരങ്ങളോടും പക്ഷികളോടും എല്ലാ ശിവജാലങ്ങളോടും ചോദിക്കുകയുണ്ടായി. ഭാഗവത്തിന്റെ വരുന്നതിൽ പറയുന്ന തുളസി മഹാറാണിയോട് ചോദിക്കുന്നു, കച്ചി തുളസി കല്യാണി ഗോവിന്ദ ചരണപ്രിയെ, നിനക്കറിയാം തുളസി മഹാറാണി എവിടെയാണ് ഭഗവാൻ, എന്താണ് നീ എപ്പോഴും ഭഗവാന്റെ പാദങ്ങളിലാണുള്ളത്. അതുകൊണ്ട് ഭഗവാൻ ആ പാദങ്ങൾ വെച്ചുകൊണ്ട് എവിടെ പോയാലും നിനക്ക് അറിയാം ഭഗവാൻ എവിടെയുള്ളതാണ്. നീയോ ഒരു സ്ത്രീയല്ലേ, ഞങ്ങളോട് പറയൂ ഭഗവാൻ എവിടെയാണ് എന്ന് പറഞ്ഞിട്ട് തുളസി മഹാറാണിയോട് ചോദിക്കുന്നത്. അപ്പോ അടുത്തുള്ളതിനേക്കാളും കൂടുതൽ പിരിഞ്ഞിരിക്കുമ്പോഴാണ്
ആ കൂടുതലായിട്ട് ഓർക്കാൻ സാധിക്കും. ഭഗവാന്റെ ശുദ്ധം ഞാൻ ക്ലാസ്സിലൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ചില ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജനെ പറയുന്നത് ഈ ബാവ സ്റ്റേജിലായി പ്രഹ്ലാദ് മഹാരാജാവിനെ കൊണ്ട് പറയുന്നത് പോലെ അദ്ദേഹം മായാപൂരിൽ വെച്ചിട്ട് ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ആ ഒരു അതീന്ദ്രിയ അവസ്ഥയിലായിരുന്നു കുറെ കാലങ്ങളിൽ. അതാണ് ഒന്നും തിന്നുകയോ കുടിക്കുകയോ ഒന്നും ചെയ്യാതെ ചിലപ്പോഴൊക്കെ വളരെ സന്തോഷിക്കും, ചിലപ്പോഴൊക്കെ കരഞ്ഞുകൊണ്ടേയിരിക്കും. അവിടെ റൂമിൽ നിന്നൊക്കെ ഓടിപ്പോവാനായിട്ട് ശ്രമിക്കുകയും ചുമരിലൊക്കെ തലയടിച്ച് വീഴുകയും ഒക്കെ ചെയ്യും. വീണ്ടും കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് വീണ്ടും കൃഷ്ണ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവുക. അപ്പൊ ഇങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരുടെ അവരുടെ അതീന്ദ്രിയ ലക്ഷണങ്ങൾ ഈ ഭാവം കാണാനായിട്ട് സാധിക്കും. പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ച് പറയുന്നപ്പോ ആ പ്രഹ്ലാദ് മഹാരാജാവ് 5 വയസ്സുള്ള കുട്ടിയാണെങ്കിലും എന്താണ് ആ ഭാവ സ്റ്റേജിലാണ് എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ട് ചിലപ്പോഴൊക്കെ ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലൊക്കെ ആയിട്ട് നേരത്തെ പറഞ്ഞു എന്ത് കഴിക്കും എപ്പോഴും ഭഗവാനെ തന്നെ ഓർത്തുകൊണ്ടേയിരുന്നു. പ്രഹ്ലാദൻ ചിലപ്പോൾ ഭഗവാനെ കണ്ട അത്യന്തം ഉത്കണ്ഠയോടെ ഉറക്കെ നിലവിളിക്കും. ചിലപ്പോൾ ആഹ്ലാദത്താൽ ലജ്ജാവിഹീനായി നൃത്തം ചെയ്യും. ചിലപ്പോൾ കൃഷ്ണന്റെ ചിന്തകൾ പൂർണ്ണമായും ഒഴുകിയിരിക്കും. കൃഷ്ണനുമായി ഏകത്വം അനുഭവപ്പെട്ട് ഭഗവാന്റെ ലീലകൾ അനുകരിക്കുകയും ചെയ്യും. ചിലപ്പോ ഭഗവാനെ കണ്ടിട്ട് ഉറക്കെ നിലവിളിക്കുമെന്ന് ഉറക്കെ വിളിക്കും ഭഗവാനെ. ചിലപ്പോഴ് ആനന്ദത്താൽ നൃത്തം ചെയ്യുമെന്ന് പറയും. ചിലപ്പോഴൊക്കെ ഭഗവാന്റെ ഈ ലീല ഓർത്തുകൊണ്ട് അനുകരിക്കുകയും ചെയ്യുമെന്ന്. പലപ്പോഴും ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറ്. ആണ് ആ ഭഗവാന്റെ ലീലകൾ ചേർക്കുമ്പോ അതുപോലെ ആയി മാറും. ആ രൂപത്തിലായിട്ട് മാറിയിട്ട് ഭക്തർക്ക് ദർശനം. നരസിംഹ ഭഗവാനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ എന്താണ് നരസിംഹ ഭഗവാനായിട്ട് ആ ഒരു ഭാവത്തില് അവിടുന്ന് ഓടിപ്പോവുമായിരുന്നു. അതുപോലെ വരാഹമൂർത്തിയെ കുറിച്ച് കേൾക്കുമ്പോൾ ആ വരാഹമൂർത്തിയായിട്ട് മാറിയിട്ട് ദർശനം. അതുപോലെ ശ്രീരാമചന്ദ്ര ഭഗവാനെ കുറിച്ച് രാമചന്ദ്രമൂർത്തിയായിട്ട് ദർശനം. അങ്ങനെ ഓരോരോ ഭഗവാന്റെ ഓരോ ലീലകളെ കുറിച്ച് ചേർക്കുമ്പോഴും അതുപോലെയായിട്ട് മാറുമായിരുന്നു ശ്രീചൈതന്യ. ചിലപ്പോൾ ഭഗവാൻ തന്നിൽ നിന്നും വളരെ ദൂരെയാണെന്ന് തോന്നവേ പ്രഹ്ലാദൻ ഉറക്കെ വിളിച്ചു. ഭഗവാനെ തന്റെ മുന്നിൽ കണ്ടപ്പോഴൊക്കെ അവൻ അമിതമായി ആഹ്ലാദിച്ചു. ചിലപ്പോൾ താൻ ഭഗവാനാണെന്ന് ചിന്തിച്ച് അദ്ദേഹത്തിന്റെ ലീലകൾ അനുവദിച്ചു. ഭഗവാന്റെ വേർപാട് അനുഭവപ്പെട്ടപ്പോഴൊക്കെ അവൻ വിഭ്രാന്തനായി. ഒരു ഭക്തന്റെ ഇത്തരം വികാരങ്ങളെ അവ്യക്തിഗതവാദികൾക്ക് അഭിനന്ദിക്കാൻ ഒരു ഭക്തൻ ആധ്യാത്മിക അവബോധത്തിലേക്ക് അധികം ഇറങ്ങിപ്പോണം. അവ്യക്തിഗത ബ്രഹ്മമാണ് ആദ്യത്തെ സാക്ഷാത്കാരം. പിന്നീട് മുന്നോട്ട് പോയാൽ പരമാത്മാവിനെയും വീണ്ടും കൂടുതൽ മുന്നോട്ട് പോയി അവസാനം ശാന്തദാസ്യ സാഖ്യ വാത്സല്യ മാധുര്യ രസങ്ങളിലൂടെ ഭക്തനാൽ വാത്സല്യ മാധുര്യ രസങ്ങളിലൂടെ ഭക്തനാൽ ആരാധിക്കുന്ന പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെയും സാക്ഷാത്കരിക്കണം. ഇവിടെ പ്രഹ്ലാദന്റെ വികാരങ്ങൾ പുത്രോചിതമായി വാത്സല്യ രസത്തിലുള്ളതാണ്. മാതാവ് അകന്നു പോകുമ്പോൾ കരയുന്ന കുട്ടിയെ പോലെ ഭഗവാൻ തന്നിൽ നിന്നും ദൂരെ ആണെന്ന തോന്നലുണ്ടാവുമ്പോൾ പ്രഹ്ലാദൻ കരഞ്ഞു തുടങ്ങുന്നു. കരയുന്ന കുട്ടിയെ മാതാവ് എന്റെ പ്രിയപ്പെട്ട കുട്ടി കരയരുതിതാ ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് സാന്ത്വനിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് പോലെ ഭഗവാൻ ദൂരെ നിന്ന് തന്നെ സമാധാനിപ്പിക്കുവാൻ വരുന്നത് പോലെ തോന്നുമ്പോൾ പ്രഹ്ലാദനെ പോലൊരു ഭക്തൻ പരിസരങ്ങളും സാഹചര്യങ്ങളും മറന്ന് യാതൊരു സങ്കോചവുമില്ലാതെ ഇതാ എന്റെ ഭഗവാൻ വരുന്നു എന്ന് ചിന്തിച്ച് ആഹ്ലാദ നൃത്തം ചെയ്യുന്നു. അപ്രകാരം ഭക്തൻ ചിലപ്പോൾ ഹർഷോന്മാദത്തിൽ വൃന്ദാവനത്തിലെ ഗോപബാലന്മാർ കാട്ടുമൃഗങ്ങളെ അനുകരിക്കാറുണ്ടായിരുന്നതുപോലെ ഭഗവാന്റെ ലീലകൾ അനുകരിക്കുന്നുണ്ട്. എന്നാൽ ഭക്തൻ ഭഗവാനായി തീരുന്നില്ല. പ്രഹ്ലാദനെ തന്റെ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പുരോഗതി മൂലം ഇവിടെ വിരിച്ചുള്ള ആധ്യാത്മിക ആനന്ദം നേടിയിരുന്നു.
അതാണ് ഒരു ചെറിയ കുട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കുമ്പോഴെന്താണ് ആ കുട്ടിയുടെ അമ്മ വന്നിട്ട് ആ കുട്ടിയെ എടുക്കുമ്പോൾ വളരെ ഏറെ സന്തോഷമാവും അല്ലെ. അതുപോലെ ഭഗവാനെ പിരിഞ്ഞിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ഉടനെ ഭഗവാൻ ആ ഒരു അമ്മ വന്നിട്ട് ആ കുട്ടിയെ എടുക്കുന്നത് പോലെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. 41-ാമത്തെ ശ്ലോകം. ചിലപ്പോൾ ഭഗവാന്റെ കരസ്പർശം അനുഭവപ്പെടുമ്പോൾ ആധ്യാത്മിക ആനന്ദത്താൽ മൗനമാകുന്നു. ഭഗവത് പ്രേമത്താൽ രോമഹർഷമുണ്ടാവുകയും പാതിയടഞ്ഞ നേത്രങ്ങളിൽ നിന്നും അശ്രുപ്രവാഹം ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരു ഭക്തൻ ഭഗവാന്റെ വേർപാട് അനുഭവപ്പെടുമ്പോൾ അദ്ദേഹം എവിടെയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയാൽ വീർപ്പുമുട്ടുകയും ചിലപ്പോൾ വേർപാടിന്റെ വേദന താങ്ങാനാവാതെ അവന്റെ പാതിയടഞ്ഞ കണ്ണുകളിൽ നിന്നും ധാരധാരയായി കണ്ണുനീരൊഴുകുകയും ചെയ്യാറുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിക്ഷാഷ്ടകത്തിൽ പറഞ്ഞിട്ടുള്ളത്. യുഗായുധം നിമിഷേന ചക്ഷുഷാ പ്രാവൃഷായുധം. ചക്ഷുഷാ പ്രാവൃഷായുധം എന്ന വാക്ക് ഭക്തന്റെ കണ്ണുകളിൽ നിന്നുള്ള അശ്രുധാരയെ സൂചിപ്പിക്കുന്ന പരിശുദ്ധമായ ഭക്തിപരവശത്തിൽ ആവിർഭവിക്കുന്ന ഈ ലക്ഷണങ്ങൾ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ശരീരത്തിൽ ദൃശ്യമായിരുന്നു. ആണ് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത് ശിക്ഷാഷ്ടകത്തിൽ അല്ലെ. യുഗായുധം നിമിഷേന ചക്ഷുഷാ പ്രാവൃഷായുധം. ഭഗവാനിൽ നിന്നും പിരിഞ്ഞിരിക്കുമ്പോഴേ ആ നേരത്തെ പറഞ്ഞു എല്ലാം ശൂന്യമായിട്ട് തന്നെ, എല്ലാം ഉണ്ട് എന്നാൽ ഭഗവാൻ ഇല്ലാത്തപ്പോൾ എല്ലാം ശൂന്യമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന ഓരോ നിമിഷങ്ങളും ഓരോ യുഗങ്ങൾ പോലെ തോന്നുന്നു, ധാരാളം ദൈർഘ്യമുള്ളതായിട്ട് തോന്നുന്നു. ഭഗവാനെ ഓർത്തുകൊണ്ട് നിരന്തരം കണ്ണുനീർ പാർത്തുകൊണ്ടേയിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അധിക ചിത്രങ്ങളും ഒക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ നിന്നൊക്കെ മഹാപ്രഭു ഭഗവാനെ ഓർത്തുകൊണ്ട് കണ്ണുനീരൊഴുക്കി. നമ്മൾ നേരത്തെ ചൈതന്യ ചരിതാമൃതത്തിൽ പഠിച്ചു, അഷ്ടസാത്വിക വികാരം പ്രകടിപ്പിക്കുമായിരുന്നു പലപ്പോഴും അല്ലെ. ഭഗവാനെ കാണുകയും ഭഗവാനെ കുറിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന ആ ഒരു വിരഹത്തില് അവിടെ പല സ്ഥലങ്ങളിലും അല്ലെ ആ ഒരു ഭഗവാനെ ഓർത്തുകൊണ്ട് നമസ്കരിച്ചതിന്റെ പാടുകളും അല്ലെ. നമ്മളെവിടെയാണ് കാശിഗോപാൽ ടെമ്പിളിലാണെന്ന് തോന്നുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു നമസ്കരിച്ച സ്ഥലം അല്ലെ. അവിടെ ആ ഒരു സ്ഥലം അവിടെ ആ രൂപത്തിൽ കുഴിഞ്ഞ് അവിടെ ഇല്ലാതെ ആ ഒരു രൂപം മഹാപ്രഭുവിന്റെ ആ രൂപം അവിടെ പതിഞ്ഞിരിക്കും. ഭഗവാനെ ഓർത്ത് അവിടെ എന്താണ് ആ കല്ല് പോലും അലിഞ്ഞ് ആ ഒരു മഹാപ്രഭുവിന്റെ രൂപം അവിടെ. അതുപോലെ തന്നെ ജഗന്നാഥപുരിയിലെ ജഗന്നാഥ ഭഗവാനെ കാണുകയും ആ ഒരു അതീന്ദ്രിയ ആനന്ദത്തില് അവിടെ ആ ഒരു തൂണിൽ സ്പർശിക്കുകയും ചെയ്തപ്പോൾ ആ മഹാപ്രഭുവിന്റെ കൈകളൊക്കെ പതിഞ്ഞിട്ടുള്ള ആ എന്താ പറയാ ആ കൈകൾ അവിടെ പതിഞ്ഞ് ആ കല്ല് ആ ശില പോലും ആ മഹാപ്രഭുവിന്റെ കൈകളുടെ ആ രൂപമൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ എന്താ പറയാ അത്രയും ഭഗവാനെ പിരിഞ്ഞിരിക്കുമ്പോൾ അത്രയും അതീന്ദ്രിയ ആനന്ദത്തിലായിരിക്കുമ്പോഴൊക്കെ എന്താ പറയാ ആ ഒരു എന്താ പറയാ ചൂടും മറ്റുള്ളതൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ശിലകൾ പോലും കല്ലുകൾ പോലും അലിയുന്ന ഒരവസ്ഥ പോലും അത്രയും ഭാവത്തിലാണ്, അത്രയും ഭഗവാനുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ശ്രീ ചൈതന്യ മഹാപ്രഭു. അതുപോലെ തന്നെ ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ച് പറയുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാനെ കാണുമ്പോൾ വളരെയേറെ സന്തോഷിക്കുകയും ഭഗവാനെ പിരിഞ്ഞിരിക്കുമ്പോൾ കണ്ണുനീർ വാർക്കുകയും ചെയ്യുന്നു. അതീന്ദ്രിയ ലക്ഷണങ്ങളൊക്കെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ശരീരത്തിലും ദൃശ്യമായിരുന്നു.
അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, അകിഞ്ചനന്മാരായ അചഞ്ചല ഭക്തന്മാരുടെ സഹവാസത്തിൽ പ്രഹ്ലാദൻ നിരന്തരം ഭഗവത് പാദാരവിന്ദ സേവനത്തിൽ വ്യാപൃതനായി ആധ്യാത്മിക നിർവൃതിയിലായിരിക്കുമ്പോൾ അദ്ദേഹത്തെ ദർശിച്ച ആധ്യാത്മികമായി ദരിദ്രരായിരുന്നവരും വിശുദ്ധരായി തീർന്നു പ്രഹ്ലാദൻ അവർക്കും ആത്മീയാനന്ദം നൽകി. പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. സോ ആ അദ്ദേഹത്തിനെ ആയിട്ട് അസോസിയേഷൻ ചെയ്യുന്നവരും ഭക്തന്മാരായിട്ട് മാറി എന്നാണ് പറയുന്നത്. അവർക്കും ആത്മീയ ആനന്ദം ലഭിക്കുകയുണ്ടായി. ഇതൊക്കെ നമ്മൾ അടുത്ത അധ്യായത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഗുരുകുലത്തിലുള്ള കുട്ടികളെ കൃഷ്ണാബോധം പരിശീലിപ്പിക്കുന്നതൊക്കെ. പ്രഹ്ലാദൻ തന്റെ പിതാവിനാൽ അതികഠിനമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അത്തരം സാഹചര്യങ്ങളിൽ സാധാരണയായി ഒരുവന്റെ മനസ്സ് സ്വസ്ഥമായിരിക്കണം. എന്നാൽ ഭക്തി ഉപാധിമുക്തമായതിനാൽ അഹൈതുകിയ അപ്രതിഹത ഹിരണ്യകശിപന്റെ ശിഷ്യകൾ പ്രഹ്ലാദനെ ഒരിക്കലും അസ്വസ്ഥനാക്കിയില്ല. നേരെ മറിച്ച് ഭഗവാനിലുള്ള അവന്റെ ഭക്തി നിർവൃത്തിയുടെ ശാരീരിക ലക്ഷണം നാസ്തിക കുടുംബത്തിൽ ജനിച്ച അവന്റെ സുഹൃത്തുക്കളുടെ പോലും മനസ്സുകൾക്ക് മാറ്റമുണ്ടാക്കി. പിതാവിന്റെ പീഡനങ്ങളിൽ അസ്വസ്ഥനാകാതെ പ്രഹ്ലാദൻ ഈ മിത്രങ്ങളെ സ്വാധീനിക്കുകയും അവരുടെ മനസ്സുകളെ ശുദ്ധീകരിക്കുകയും ചെയ്തു. ഒരു ഭക്തൻ ഒരിക്കലും ഭൗതിക സാഹചര്യങ്ങളിൽ കളങ്കപ്പെടുകയില്ല. പക്ഷെ ഭൗതിക അവസ്ഥകൾ വിഷയീഭവിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ഒരു വിശുദ്ധ ഭക്തന്റെ പെരുമാറ്റങ്ങൾ കണ്ട് ആധ്യാത്മികമായി പുരോഗതി പ്രാപിക്കാനും പരമാനന്ദം നേടാനും കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രഹ്ലാദൻ അല്ലെ അസുരകുലത്തിലാണ് ജനിച്ചത് അല്ലെ. ഹിരണ്യകശിപു എന്ന ആ അസുരന്റെ പുത്രനാണ് അല്ലെ. എങ്കിലും ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. അതുകൊണ്ട് എന്താണ് മറ്റുള്ള അസുരന്മാരുടെ മക്കളായിട്ടുള്ളവരെ പോലെ പ്രഹ്ലാദന്റെ സുഹൃത്തുക്കളായിരിക്കുന്ന മറ്റുള്ള അസുരന്മാരുടെ കുട്ടികളെ പോലും മനസ്സ് മാറ്റുകയുണ്ടായി. പ്രഹ്ലാദന്റെ ഈ ചഞ്ചലമായിട്ടുള്ള ഭക്തിയിൽ അവർ അത്ഭുതപ്പെടുകയുണ്ടായി. പ്രഹ്ലാദൻ പറയുന്നു, ഒരിക്കലും ഭൗതിക സാഹചര്യങ്ങളാൽ ഒരു ഭക്തൻ ഒരിക്കലും ഭൗതിക സാഹചര്യങ്ങളാൽ കളങ്കപ്പെടുകയില്ല. പല കാര്യങ്ങളും അല്ലെ നമ്മൾ അതിന് അടുത്ത ചാപ്റ്ററിൽ പഠിക്കും. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുന്നത് നിർത്തിക്കാനായിട്ട് ഹിരണ്യകശിപു അത്രയും കഠിനമായിട്ടുള്ള ശിക്ഷകൾ നൽകുകയുണ്ടായി അല്ലെ. എന്നാൽ അതുകൊണ്ടൊന്നും പ്രഹ്ലാദന്റെ ഭക്തിയെ ഇല്ലാതാക്കാനായിട്ട് സാധിച്ചില്ല. പലപ്പോഴും പല ആൾക്കാരും പറയുന്നതാണ്, നമുക്ക് വീട്ടില് ജപിക്കാൻ കഴിയുന്നില്ല, നമ്മളെ ഗ്രന്ഥങ്ങളൊന്നും വായിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പല ആൾക്കാരും പല പരാതികൾ. നമ്മുടെ ഗുരുമഹാരാജൻ ഒരിക്കൽ ആരോ ഇതൊക്കെ പരാതി പറഞ്ഞതുപോലെ എനിക്ക് വീട്ടിൽ അത്ര നല്ല രീതിയിൽ ഭക്തി ചെയ്യാൻ പറ്റും. ഗുരുമഹാരാജ് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് പ്രഹ്ലാദ് മഹാരാജാവ് ചെയ്ത പോലെ ഹിരണ്യകശിപു ചെയ്ത പോയിട്ടുള്ള ദ്രോഹങ്ങളൊന്നും നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നത്. ഇത്രമാത്രം ദ്രോഹപ്രവൃത്തികളാണ് ഹിരണ്യകശിപു ചെയ്തിട്ടുള്ളത്. എന്നിട്ടും പ്രഹ്ലാദ് ഒരിക്കലും ഭഗവാന്റെ നാമം ജപിക്കുന്നത് നിർത്തിയിട്ടുണ്ടായിട്ടില്ല അല്ലെ. കൂടുതൽ കൂടുതൽ ഭക്തിയോടെയും വിശ്വാസത്തോടെയും ഭഗവാന്റെ നാമം ജപിക്കാറുണ്ടായിട്ടുള്ളത്. ശ്രീല പ്രഭുപാദരും പലപ്പോഴും ഈ പ്രഹ്ലാദ് മഹാരാജാവ് സഹിച്ചിട്ടുള്ള ആ വേദനകളെ കുറിച്ചിട്ടും ഹിരണ്യകശിപു ചെയ്തിട്ടുള്ള ദ്രോഹങ്ങളെ കുറിച്ചിട്ടൊക്കെ ഓർത്തുകൊണ്ട് കണ്ണുനീർ വാർക്കുന്നുണ്ട്. എത്രമാത്രം ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് പ്രഹ്ലാദ് മഹാരാജാവ് ഭക്തി ചെയ്തിട്ടുള്ളത് എന്നോർത്ത് പ്രഭുപാദർ ധാരാളം കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പ്രഭുപാദർക്ക് ചെറിയൊരു ആശ്വാസം ലഭിച്ചിരുന്നു പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ച്. ഞാൻ അനുഭവിക്കുന്നതൊക്കെ എന്താണ് പ്രഹ്ലാദ് മഹാരാജാവ് അനുഭവിച്ചതുമായിട്ട് വെച്ച് തട്ടിച്ച് നോക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്നതൊന്നും ഒന്നുമല്ല എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് പ്രഭുപാദർ ആശ്വസിച്ചിരുന്നു. അത്രയും കഠിനമായിട്ടുള്ള ശിക്ഷകളൊക്കെ ഏറ്റിട്ടും ഹിരണ്യകശിപു ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും പ്രഹ്ലാദൻ ഒരിക്കലും ഭക്തി സേവനങ്ങളിൽ നിന്ന് പിന്മാറിയില്ല. പലപ്പോഴും പ്രഭുപാദർ പറയാറുണ്ട്.
എന്തിനേറെ ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഗദാധര പണ്ഡിറ്റും ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധം വായിച്ചുകൊണ്ട് എപ്പോഴും ശ്രീമദ് ഭാഗവതം ചർച്ച ചെയ്തുകൊണ്ട് കണ്ണുനീർ വാർക്കുമായിരുന്നു. ആ തോട്ടാ ഗോപിനാഥ് ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഗദാധർ പണ്ഡിറ്റും ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധം വായിച്ചുകൊണ്ട് എപ്പോഴും ഈ പ്രഹ്ലാദ് മഹാരാജാവ് അനുഭവിച്ചിട്ടുള്ള ഈ ഹിരണ്യകശിപുവിന്റെ ശിക്ഷകളെ കുറിച്ചിട്ടും ആ വിഷമങ്ങളെ കുറിച്ചിട്ടൊക്കെ ഓർത്തിട്ട് കണ്ണുനീർ വാർക്കുമായിരുന്നു. അതിന് അവസാനം ആ കണ്ണുനീർ വീണിട്ട് ആ ഓലയൊക്കെ നശിച്ച് പോയി എന്ന് പറയുന്നു. അപ്പോ എല്ലാവർക്കും സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് പോലും ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഗീതം. നാൽപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നാരദമുനി യുധിഷ്ഠിര മഹാരാജാവിനോട് പറയും, എന്റെ പ്രിയപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവ് മഹാഭക്തനും മഹാഭാഗ്യവാനുമായ പ്രഹ്ലാദൻ സ്വപുത്രനായിരുന്നിട്ടും അസുരനായ ഹിരണ്യകശിപു അവനെ അത്യന്തം ദ്രോഹിച്ചിരുന്നു. നേരത്തെ ഭഗവാൻ ഉറപ്പ് കൊടുത്തിട്ടുള്ളതാണ് അല്ലെ, പ്രഹ്ലാദ് മഹാരാജാവിനെ ദ്രോഹിക്കുമ്പോൾ ഞാൻ അവനെ വധിക്കും എന്നുള്ള കാര്യം. ഹിരണ്യകശിപുവിനെ പോലെ കഠിന തപസ്സുകളാൽ ഉന്നത പദവി നേടിയ ഒരാസുരൻ ഒരു ഭക്തനെ പീഡിപ്പിക്കാൻ ആരംഭിക്കുമ്പോൾ അവന്റെ അധപ്പതനവും തപശ്ശിരികളാൽ നേടിയ ഫലങ്ങളുടെ ക്ഷയവും ആരംഭിക്കുകയായി. ഒരു പരിശുദ്ധ ഭക്തനെ ദ്രോഹിക്കുന്ന ഒരുവന്റെ കഠിന വ്രതങ്ങളുടെയും തപസ്സുകളുടെയും പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ നഷ്ടപ്പെടും. ഹിരണ്യകശിപു തന്റെ മഹാഭക്തനായ പുത്രൻ പ്രഹ്ലാദനെ ദ്രോഹിക്കുന്നതിൽ തൽപരനായതിനാൽ അയാളുടെ ഐശ്വര്യങ്ങൾ ക്ഷയിച്ചു തുടങ്ങി. നേരത്തെ ഭഗവാൻ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് അല്ലെ, എപ്പോഴാണോ എന്റെ മഹാഭക്തനായിരുന്ന പ്രഹ്ലാദ് മഹാരാജാവിനെ ദ്രോഹിക്കുന്നത് അപ്പോഴ് അവനെ ഞാൻ വധിക്കും എന്ന് പറയും. അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി എന്നിവിടെ നാരദമുനി യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നു. യുധിഷ്ഠിര മഹാരാജാവിന് കൂടുതൽ നാരദമുനിയിൽ നിന്നും കേൾക്കുവാൻ ആഗ്രഹമുണ്ടായി. എന്തൊക്കെയാണ് ഹിരണ്യകശിപു പ്രഹ്ലാദനെ ചെയ്തത്, എന്തൊക്കെ ദ്രോഹങ്ങളാണ് ചെയ്തത്, ഇതിനെ കുറിച്ചിട്ടൊക്കെ അറിയാനായിട്ട് ചോദിക്കും. യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, ദേവർഷി ശ്രേഷ്ഠ, പ്രഹ്ലാദൻ സ്വന്തം പുത്രനായിരുന്നിട്ടും ശുദ്ധനും സാധുവുമായ അവന് ഹിരണ്യകശിപു എങ്ങനെ അത്രയേറെ കഷ്ടതകൾ നൽകി, ഇതേക്കുറിച്ച് അങ്ങനെ നാം അറിയാൻ. സ്വന്തം പുത്രനെ സംരക്ഷിക്കേണ്ടതാണ് മാതാപിതാക്കന്മാർ. ഇന്ന് കലിയുഗത്തിൽ ധാരാളം കാര്യങ്ങൾ കാണാം അല്ലെ, മാതാപിതാക്കന്മാർ തന്നെ മക്കളെ പലതരത്തിലും ദ്രോഹിക്കുന്നു, കൊല്ലുന്നു അല്ലെ, പലതരത്തിലുള്ള കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്താണ്, ഹിരണ്യകശിപുവിന്റെ ആ തലമുറയിലുള്ള ആൾക്കാർ ആസുരിക സ്വഭാവമുള്ള വ്യക്തികളാണെങ്കിൽ ഇങ്ങനെ പ്രവൃത്തികൾ ചെയ്യും. ഭഗവാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭക്തന്മാരുടെ സവിശേഷതകളെ കുറിച്ചും അറിയണമെങ്കിൽ ഒരുവൻ നിശ്ചയമായും ദേവർഷി നാരദനെ പോലുള്ള പ്രാമാണികരോട് അന്വേഷിക്കണം. അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ഒരു സാധാരണക്കാരനോട് ആരായാനാവില്ല. ഭഗവാനെ കുറിച്ച് അറിയേണ്ടിരിക്കുന്ന എന്താണ്, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരോട്, നാരദമുനിയെ പോലുള്ള ശുദ്ധഭക്തന്മാരോട് ചോദിക്കണം എന്നത് അല്ലെ. ആ നാരദമുനിയുടെ ആ പരമ്പരയിൽ അല്ലെ, ബ്രഹ്മമന്ത്ര സമ്പ്രദായത്തിൽ വരുന്ന പരമ്പരയിലെ ആചാര്യനാണ് നമ്മുടെ ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യായിട്ടുള്ള എ.സി. ഭക്തിവേദാന്ത സ്വാമി. ആ പരമ്പരയിൽ നിന്നുള്ള ജ്ഞാനമാണ് നമുക്ക് നൽകിയത്. ഇപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്താണ്, സാധാരണ ഒരു മായാവാദിയോടോ കർമ്മികളോട് ചോദിച്ചിട്ട് കാര്യമില്ല. ആരോടാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരോട്. ശ്രീമദ് ഭാഗവത്തില് കപിലദേവൻ പറയുന്നു, തദാം പ്രസംഗാൻ മമ വീര്യ സംവിദോ ഭവന്ത് കർണരസായനക്കഥാ തജ്ജോഷനാദാശ്വപവർഗവത്മനി ശ്രദ്ധാരിതിർഭക്തിരനുക്രമിഷ്യതി. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്താണ്, ആ ഭക്തന്മാരുടെ സംഘത്തിലാണ് ചർച്ച ചെയ്യുന്നത്.
അപ്പൊ അതിൽ പങ്കെടുക്കുകയും അത് കേൾക്കുകയും ചെയ്യുന്നത് കാതുകൾക്ക് ആനന്ദമാണ്, കർണാനന്ദമാണ്. ഈ കാര്യങ്ങൾ അതീന്ദ്രിയമായിട്ടുള്ള ഈ ഭഗവാന്റെ ലീലകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭഗവാനിൽ ഇതിന്റെ വിശ്വാസം ഉണ്ടാവുകയും ഭക്തിയിലെ പുരോഗമിക്കുകയും ചെയ്യുമെന്ന് കപിലദേവൻ ദേവഹൃതിക്ക് ഉപദേശങ്ങൾ നൽകുമ്പോൾ പറയും. ഭക്തന്മാരോട് സംസർഗത്തിലൂടെ മാത്രമേ ഒരാൾക്ക് ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരുടെയും സ്ഥിതി ആധികാരികമായി ഗ്രഹിക്കുവാൻ കഴിയും. നാരദനെ പോലുള്ള ഒരു ഭക്തൻ സുവ്രതൻ എന്ന് സംബോധന ചെയ്യും. ഭഗവത്ഗീതയിലും പറയുന്നു ഭക്തിയാമാം അഭിജാനാതി. ഒരുവൻ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് നാരദ മഹർഷിയിൽ നിന്നും പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ ഗ്രഹിക്കുവാനുള്ള യുധിഷ്ഠിര മഹാരാജാവിന്റെ ആഗ്രഹം തികച്ചും ഉചിതമായത്. നാരദമുനിക്ക് പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയാനായിട്ട് സാധിക്കും അല്ലെ? എന്താണ്? നാരദമുനിയാണ് പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിച്ചത്. കയാതുവിനെ ദേവന്മാര് അവിടെ നിന്ന് അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ ഇല്ലാതാക്കാനായിട്ട്, കൊല്ലുവാനായിട്ട്, ഹിരണ്യകശിപുവിനോടുള്ള ദേഷ്യം ആ കയാതുവിനോട് തീർക്കുവാനായിട്ട് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു അല്ലെ? അപ്പോഴാണ് നാരദമുനിയാണ് അവിടെ നിന്നും ആ കയാതുവിനെ രക്ഷിക്കുകയുണ്ടായത് അല്ലെ? കയാതുവിന്റെ ഗർഭത്തിലുള്ള ആ പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിക്കുകയുണ്ടായത്. ആ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഉപദേശങ്ങൾ ഇപ്പൊ ഏതൊരാളെക്കാളും കൂടുതൽ പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ആർക്ക് കഴിയും? നാരദമുനിക്ക് സാധിക്കും. അപ്പൊ ആ നാരദമുനിയോടാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് കൂടുതലായിട്ട് ചോദിച്ചു. ഒരു പിതാവും മാതാവും എപ്പോഴും അവരുടെ സന്താനങ്ങളോട് വാത്സല്യമുള്ള സന്താനങ്ങൾ അനുസരണക്കേട് കാട്ടുമ്പോൾ മാതാപിതാക്കൾ അവരെ ശിക്ഷിക്കുന്നത് അവരോടുള്ള ശത്രുത കൊണ്ടല്ല, മറിച്ച് അവരെ പഠിപ്പിക്കുന്നതിനും അവരുടെ ക്ഷേമത്തിനും വേണ്ടിയാണ്. പ്രഹ്ലാദിന്റെ പിതാവ് എന്തിനാണ് മഹാനുഭാവനായ തന്റെ പുത്രനെ ശിക്ഷിച്ചത്? അതറിയാനാണ് എനിക്ക് ആവശ്യം. സാധാരണ കുട്ടികൾ എന്തെങ്കിലും മോശം കാര്യങ്ങൾ ചെയ്താൽ, അനുസരണക്കേട് കാണിച്ചാലാണ് അവരെ ശിക്ഷിക്കുക അല്ലെ? എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവ് ഇവിടെ അങ്ങനെയുള്ള യാതൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല അല്ലെ? ഇതിനാണ് പിന്നെ ഇത്രയേറെ ശിക്ഷിച്ചത് എന്നാണ് ചോദ്യം. എന്താ ചെയ്തിട്ടുള്ളൂ? ഭഗവാന്റെ നാമം ജപിച്ചു, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചു, മറ്റുള്ളവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഹിരണ്യകശിപുവിന്റെ കാഴ്ചയിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചാലാണ് ശിക്ഷിക്കുക. എന്നാൽ ഇവിടെ യാതൊരു അനുസരണക്കേടും കാണിക്കാത്ത പ്രഹ്ലാദ് മഹാരാജാവിന് ഇത്രയും കഠിനമായിട്ടുള്ള ശിക്ഷകൾ അല്ലെ? ഇങ്ങനെ ഒരാളെ കൊല്ലുന്നതൊക്കെ, അതും ചെറിയ 5 വയസ്സുള്ള കുട്ടിയെ കൊല്ലുന്നതൊക്കെ അത്രയും ക്രൂരമായിട്ടുള്ള നടപടിയാണ് അല്ലെ? എന്തെങ്കിലും ചെറിയ ശിക്ഷകളൊക്കെ നൽകും അല്ലെ? നേരത്തെ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ? ആ മാണ്ഡൂക മുനിയെ യമരാജൻ തന്നെ ശിക്ഷിക്കുകയുണ്ടായി അല്ലെ? അത് മാണ്ഡൂക മുനിയെ പിന്നീട് ശപിക്കുകയും യമരാജൻ ശൂദ്രപുത്രനായിട്ട് ജനിക്കുകയും ചെയ്തു. എന്താണ്? ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിന് കഠിനമായിട്ടുള്ള ശിക്ഷ നൽകുകയുണ്ടായി. അതിനുള്ള ആ പരിണിത ഫലമായിട്ട് ആ ശാപം നൽകേണ്ടതായിട്ട്. അല്ല, അതിന്റെ പിന്നിൽ എന്താ പറയാ, വിതുരരായിട്ട് വന്നപ്പോൾ ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനായിട്ട് സാധിച്ചു അല്ലെ? യമരാജനായിട്ട് എപ്പോഴും ബിസിയാണ് അല്ലെ? പ്രത്യേകിച്ചും ഇപ്പോഴുള്ള ഈ കാലഘട്ടത്തിൽ എല്ലാവരും പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് അല്ലെ? യമരാജന് പണി കൂടുതലാണ് അല്ലെ? അപ്പൊ ഇങ്ങനെ കുറച്ചു കാലം അതിൽ നിന്നൊക്കെ മാറ്റം വേണമെങ്കിൽ എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് വിതുരരായിട്ട് ഇവിടെ അവതരിക്കുകയുണ്ടായി. യമരാജൻ ഒരു സാധാരണ വ്യക്തിയല്ല അല്ലെ? ഭഗവാന്റെ പ്രിയഭക്തനാണ്. അപ്പോ അങ്ങനെ പോലും എന്താ പറയാ, ചെറിയ ശിക്ഷകൾ അങ്ങനെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചെയ്തിട്ടുള്ള ആ കുറ്റത്തിന് കഠിനമായിട്ടുള്ള ശിക്ഷകൾ കൊടുത്തപ്പോൾ അതിന് ഭവിഷ്യത്തുകൾ അനുഭവിക്കും. അപ്പൊ ഇവിടെ ഹിരണ്യകശിപു ചെയ്യുന്നത് അത്രയും വലിയ ദ്രോഹങ്ങൾ. എന്താണ്? അവനെ കൊല്ലാനായിട്ടാണ് ശ്രമിക്കുന്നത് അല്ലെ? പല രീതിയിലും കൊല്ലാനായിട്ട്. അതൊക്കെ നമ്മൾ അടുത്ത് വരുന്ന ഭാഗങ്ങളിൽ പഠിക്കും. മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തിൽ വാത്സല്യമുള്ള ഒരു പിതാവ് മഹാനുഭാവനും ഭക്തനുമായ തന്റെ പുത്രനെ ശിക്ഷിച്ച സംഭവം വളരെ അപൂർവമാണ്. അതിനാൽ നാരദമുനി തന്റെ സംശയം അകറ്റണമെന്ന് യുധിഷ്ഠിര മഹാരാജാവ് ആഗ്രഹിച്ചു.
അപ്പൊ ഇതുപോലെ എവിടെയും ഞാൻ കേട്ടിട്ടില്ല എന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞത്. അതാണ് ഒരിക്കലും ഒരു കുട്ടിയെ അവന്റെ പിതാവ് തന്നെ ശിക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്. അത്രയും ഇതുപോലുള്ള കഠിനമായിട്ടുള്ള ശിക്ഷകൾ, ചെറിയ ശിക്ഷകൾ നൽകും. അതെന്തിനാണ്? തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട്, തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുവാനായിട്ട്. എന്നാൽ ഇവിടെ ശരിയായിട്ടുള്ള കാര്യം അല്ലെ ചെയ്തതിനാണ് ഇത്രയും കഠിനമായിട്ടുള്ള ശിക്ഷകൾ ഏൽക്കേണ്ടി വരും. എന്തേ ചെയ്തിട്ടുള്ളൂ? ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തി സേവന അനുഷ്ഠിക്കുക, ഇത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അത് ഹിരണ്യകശിപുവിന്റെ കണ്ണിലെന്താണ്? അത് തെറ്റാണ് അല്ലെ. ഇതാണ് ഹിരണ്യകശിപു. എല്ലാവരും ഹിരണ്യകശിപുവാണ് ഭഗവാൻ അല്ലെ. ഹിരണ്യകശിപുവിന്റെ നാമം ജപിക്കുവാനായിട്ട് എല്ലാവരോടും പറയുന്നു. എല്ലാവരും ഹിരണ്യകശിപുവിനോട് ഹിരണ്യകശിപുവിനെ ആരാധിക്കുവാനായിട്ട് പറയും. ഇത് തന്റെ പുത്രൻ അനുസരിക്കുന്നില്ല, മറ്റു ലോകത്തിലെ എല്ലാവരും അനുസരിക്കും. അതാണ് ഹിരണ്യകശിപുവിനെ ഇത്രയും കോപം ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധത്തിലെ ഹിരണ്യകശിപു പ്രപഞ്ചത്തെ വിഹലപ്പെടുത്തുന്ന 4-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷണം ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീമദ് ഭാഗവതം ജയ്. അടുത്ത അധ്യായം നമുക്ക് നാളെ നോക്കാം. പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിന്റെ ദിവ്യനായിട്ടുള്ള പുത്രൻ. 5-ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരുപശാസുദേവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തപുരി വൈഷ്ണവേ സുഖപ്രഭുപാദ. എപ്പോഴും ചുറ്റുന്ന ശ്ലോകമില്ല, പുതിയ ശ്ലോകം അറിയാം. അതായത് ശ്രവണം കീർത്തനം പാടി. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം അന്തം ഹാസ്യം ശാസ്ത്രം വാഞ്ചകപദ ഉപദേശം പാവനീയ വൈഷ്ണവ